ഏവർക്കും മെട്രോ പോസ്റ്റിലേക്ക് സ്വാഗതം. വിധി നിർണയത്തിന് തുടക്കമായി പശ്ചിമ ബംഗാളിലും അസമിലും നിർണായക നിയമസഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. അസമിലെ 47 ബംഗാളിലെ 30 മണ്ഡലങ്ങളാണ് ഇന്ന് വിധി എഴുതുന്നത്. ബംഗാളിൽ രാവിലെ 7 മുതൽ വൈകിട്ട് 6:30 വരെയും അസമിൽ 7 മുതൽ 6 വരെയുമാണ് പോളിംഗ്. ഇരു സംസ്ഥാനങ്ങളിലുമായി ആകെ 1.54 കോടി വോട്ടർമാരാണ് ശനിയാഴ്ച സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. പശ്ചിമ ബംഗാളിലെ പുരുളിയ, ധാർഗ്രാം ജില്ലകളിലെയും ബങ്കുര, വെസ്റ്റ് മെദിനിപൂർ, ഈസ്റ്റ് മെദിനിപൂർ എന്നീ ജില്ലകളുടെ ഭാഗങ്ങളിലെയും 73 ലക്ഷത്തോളം വോട്ടർമാരാണ് ഇന്ന് പോളിംഗ് ബൂത്തിലെത്തുക. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന 30 മണ്ഡലങ്ങളിൽ 29 ഇടത്തും BJP മത്സരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഒരു മണ്ഡലത്തിൽ ഓൾ ജീർഗൺ സ്റ്റുഡൻസ് യൂണിയനാണ് മത്സരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസും 29 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. ഒരിടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് പിന്തുണയ്ക്കുന്നത്. ബംഗാളിൽ 191 സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ ജനഹിതം തേടുന്നത്. നക്സൽ ഭീഷണി ശക്തമായിരുന്ന ജംഗിൽ മഹൽ പ്രദേശം നേരത്തെ ഇടതുകോട്ടയായിരുന്നു. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൃണമൂലിനൊപ്പമായിരുന്നു. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിലെ 6 ൽ 5 സീറ്റും BJP നേടി. തീപാറുന്ന പോരാട്ടം നടക്കുന്ന ഇവിടം രാഷ്ട്രീയ സംഘർഷങ്ങളാൽ കലുഷിതമാണ്. 10,288 ബൂത്തുകളിലേക്കായി 684 കമ്പനി കേന്ദ്രസേനയെയും സർക്കാർ വിന്യസിച്ചിട്ടുണ്ട്. അസമിൽ അപ്പർ അസമിലെയും സെൻട്രൽ അസമിലെയും ഏകദേശം 81 ലക്ഷം വോട്ടർമാരാണ് ഇന്ന് സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന 47 സീറ്റുകളിൽ 39 ഇടത്ത് BJP മത്സരിക്കുന്നു. കോൺഗ്രസ് സഖ്യം 43 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. AIDUF, രാഷ്ട്രീയ ജനതാദൾ, AGM, CPIML എന്നിവർ ഓരോ സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാൾ, സ്പീക്കർ ഹിതേന്ദ്രനാഥ് ഗോസ്വാമി, കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ റിപുൺ ബോറ എന്നിവർ മത്സര രംഗത്തുണ്ട്. ആകെ 264 സ്ഥാനാർത്ഥികൾ. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന പശ്ചിമ ബംഗാളിലെയും അസമിലെയും മണ്ഡലങ്ങളിലെ ജനങ്ങളോട് വോട്ടവകാശം വിനിയോഗിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വിറ്ററിലൂടെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വാർത്തകൾ, വിശകലനങ്ങൾ, പ്രത്യേക പരിപാടികൾ എന്നിവയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.